കുടുക്കത്ത് പാറ കാണാത്ത കൊല്ലം ജില്ലക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുടുക്കത്ത് പാറ ഒന്ന് വിസിറ്റ് ചെയ്യണം. നമ്മൾ ആ സായിപ്പിന്റെ ഗുഹ കണ്ടെത്തിയിരിക്കുന്നു. അതാണെന്നാണ് തോന്നുന്നത്. മരം വീണ് കിടക്കുന്നില്ലേ, മരം വീണ് കിടക്കുന്നോണ്ട് പിന്നെ ഇവിടെ പാമ്പ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, അങ്ങോട്ട് ഗുഹയിലോട്ട് പോകാൻ പറ്റും. വെൽക്കം ബാക്ക് ടു അമേസിംഗ് പൈസയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു യാത്ര പോകാൻ വേണ്ടി പോകുവാണ്. ഒരു കുഞ്ഞൊരു യാത്ര. കുറച്ചകലെ ഒരു വലിയ പാറയുണ്ട്. ആ പാറയുടെ മുകളിൽ കയറി നിന്നാൽ തമിഴ്നാടിൻ്റെ ചെറിയൊരു ഭാഗവും കേരളത്തിൻ്റെ 4 ജില്ലകളും തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് വരെ അവിടെ നിന്നാൽ കാണാൻ സാധിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ആ പാറയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. അവിടേക്ക് പോകുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ 1-2 പേരും കൂടി ഉണ്ട്. അപ്പോൾ ആ പാറ ഏതാണെന്നുള്ളതും നമ്മുടെ കൂടെ വരുന്നത് ആരാണെന്നുള്ളതും കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ പാവൂർവയലിൽ നിന്നും ബസ് കയറി 4 കിലോമീറ്റർ അപ്പുറമുള്ള നാദർക്കൽ ജംഗ്ഷനിൽ ഇറങ്ങിയിരിക്കുകയാണ്. നേരെ നമ്മൾ പോകുന്നത് കവിത ചേച്ചിയുടെ വീട്ടിലേക്കാണ്. ഇവിടെ നിന്നാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. ഹായ് ഹായ്, എന്തുകൊണ്ട് സുഖമാണോ? സുഖം സുഖം. കുറെ ആൾക്കാശല്ലേ നമ്മളെ ട്രിപ്പ് പോകുന്നത്. നമുക്ക് അടിച്ചു പൊളിക്കുക. ഇതാണ് കവിത ചേച്ചിയുടെ ഹസ്ബൻഡ്. ഇതെല്ലാം ഇവിടെ വ്ലോഗിൽ വരും കേട്ടോ. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ അലയമൺ ഗ്രാമപഞ്ചായത്തിലെ ചണ്ണപ്പേട്ടയിൽ ആനക്കുളം ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഇക്കോ ടൂറിസം പദ്ധതിയാണ് നമ്മുടെ ഈ കുടുക്കത്ത് പാറ എന്ന് പറയുന്നത്. ആ കുടുക്കത്ത് പാറയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഞങ്ങളെല്ലാവരും IRTC വർക്ക് ചെയ്യുന്നവരാണ്. കുറേ നാളായിട്ട് ആലോചിക്കുക ഈ ഒരു സ്ട്രെസ്സിൽ നിന്നൊക്കെ മാറി കുറച്ച് മനസ്സൊക്കെ ഒന്ന് തണുക്കണമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ 3 പേരും കൂടി ഒരു പ്ലാൻ ഇട്ടു. 3 അല്ല, ഞങ്ങളുടെ ഫൈസിയോടൊപ്പം ഒരു പ്ലാൻ ഇട്ട് കുടുക്കത്ത് പാറ പോകാണ്. പ്ലാൻ മൊത്തം ഫൈസിയുടെ ആയിരുന്നു. ഇന്നത് ഞങ്ങൾ സാക്ഷാത്കരിക്കാൻ പോവുക. ഇന്നതെല്ലാം ഇറക്കി വെച്ച് ഞങ്ങളൊന്ന് റിഫ്രഷ് ആവാൻ പോകുന്നു. ഓക്കെ, കഴിക്കാം, നമുക്ക് കഴിക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കഴിക്കാം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പർ. കഴിച്ചു. വിജയനെ പറയാ ഐശ്വര്യ കഴിക്കാൻ പോകണം. കഴിക്കാൻ പോവാ. ഞങ്ങൾ കഴിക്കാൻ പാറ ഇക്കോ ടൂറിസം മേഖലയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നതിനുള്ള കൂറ്റൻ ആർച്ച് ആനക്കുളം ജംഗ്ഷനിൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. ഏകദേശം കുടുക്കത്ത് പാറയ്ക്ക് 840 അടി ഉയരമുണ്ട് കേട്ടോ. 840 അടി. 3 പാറകൾ ചേർന്ന വലിയ കുന്നുപോലെ കാണുന്ന ഈ കുടുക്കത്ത് പാറയിലേക്ക് എത്താൻ ആനക്കുളത്ത് നിന്നും വനഭാഗത്തിലൂടെ 1 കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. കുടുക്കത്ത് പാറ വിനോദസഞ്ചാര കേന്ദ്രം സഞ്ചാരികൾക്ക് എന്നും ഒരു വിസ്മയ കാഴ്ചയാണ്. കുടുക്കത്ത് പാറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് എനിക്കറിയാം. ഇല്ല, എനിക്കറിയത്തില്ല. എന്തുവാ? ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്ത് ഇതുവരെ ആർക്കും പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ എങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്താലോ? പിന്നല്ല കാട് മൊത്തം ഫോറസ്റ്റാണല്ലോ അവിടെ. പ്രകൃതിയുടെ മനോഹര ദൃശ്യങ്ങളും ഔഷധ സസ്യങ്ങളും പാറക്കെട്ടുകളും മഞ്ഞ് പെയ്യുന്ന മനോഹാരിതയും ഏതൊരു സഞ്ചാരികളുടെയും മനം നിറയ്ക്കും. ഇരുപാതകളും വൃക്ഷക്കൂട്ടങ്ങൾ നിറഞ്ഞ ഈ മൺപാതയിലൂടെയുള്ള നടത്തം വളരെ മനോഹരമാണ്. വിവിധ ഇനം വൃക്ഷങ്ങളെയും ഈ കാട്ടു ചെടികളെയും ഈ സസ്യജാലങ്ങളെയും കണ്ടുകൊണ്ട് 1 കിലോമീറ്ററോളം നടന്നാൽ നമുക്ക് പാറയിലെത്താം. ബൈക്ക്, കാറ്, ജീപ്പ് ഇങ്ങനെയുള്ള വണ്ടികൾക്ക് പാറയുടെ സമീപം വരെ എത്താം. ഇതിൻ്റെ സമീപത്തായി ഔഷധ സസ്യമായ ആരോഗ്യപ്പച്ചയുണ്ട്. നമുക്ക് അത് കാണുകയാണെങ്കിൽ നിങ്ങൾക്കും അത് കാണിച്ചു തരാം. പോകുന്ന വഴിയിൽ തന്നെ ഇതിൻ്റെ അടുത്തായിട്ടൊരു കാവുണ്ട്. കാവ് ഇതാണ് കേസ് കാവ്. കേറാം ചേച്ചി, കേറാം. അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ. നമ്മുടെയൊക്കെ ജോലി തിരക്കുകൾക്കിടയിൽ കുറച്ച് സമാധാനം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതേപോലുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക.
മഴയുണ്ടല്ലേ? മഴ ഓ മഴ മഴ നല്ല മഴ, ചെറിയ മഴ, നല്ല രസമുണ്ട്. പക്ഷേ ചൂടത്തൊരാശ്വാസം. ഈ കാണുന്ന നീളത്തിലുള്ള പാറയാണ് തിമിംഗലപ്പാറ. തിമിംഗലത്തിന്റെ ഒരു ഷേപ്പ് ഉണ്ടായത് കൊണ്ടാണ് ഇതിനെ തിമിംഗലപ്പാറ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഓരോ പാറയ്ക്കും ഓരോ പേരുണ്ട്. അങ്ങനെ നമ്മൾ മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കൂടാരത്തിൽ കയറി നിന്നത്. ഇപ്പം നമ്മൾ ഈ മഴ പെയ്യുന്ന ഈ സമയത്ത് നമ്മൾ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി അന്തരീക്ഷമായിരിക്കും, നല്ല കോടയൊക്കെ കാണാൻ പറ്റും. അപ്പം നമ്മൾ മഴയെ അവഗണിച്ച് നമ്മൾ മുകളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ചേട്ടാ, നമ്മൾ കയറി വന്നപ്പോൾ കണ്ട ഈ ഒരു വലിയ പാറ, ആ പാറയുടെ പേരുണ്ടോ? ആ പാറയ്ക്ക് നേരത്തെ ട്രെയിൻ പാറ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പം അതിൻ്റെ ഷേപ്പൊക്കെ ഫ്രണ്ടൊക്കെ കണ്ട് അടന്ന് മാറിയിട്ടുണ്ട്. അതിനിപ്പോൾ അതിന് തിമിംഗലം പാറ എന്നാണ് അതിന് പറയുന്നത്. തിമിംഗലം പാറ. തിമിംഗലത്തിൻ്റെ രൂപമായി. കൊള്ളാം, നല്ല അടിപൊളി പാറ. ചേട്ടാ, പിന്നെ നമ്മൾ എത്ര സ്റ്റെപ്പ് ഉണ്ട് ഇവിടുന്ന് മുകളിലോട്ട്? നമ്മൾ ആ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് 1.5 കിലോമീറ്റർ ഉണ്ട് ഇവിടത്തേക്ക്. കാടിനുള്ളിലൂടെ 1.5 കിലോമീറ്റർ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇനി ഇവിടുന്ന് 360 സ്റ്റെപ്പ് മേപ്പെട്ട് കാണുന്നു. ആദ്യം 125 സ്റ്റെപ്പ് കയറി കഴിയുമ്പോൾ നമുക്ക് ഒരു സായിപ്പിൻ്റെ ഗുഹയുണ്ട്. അവിടെ പാളിനെ വിടുന്നില്ല. അവിടെ പാളിനെ കയറ്റി വിടുന്നില്ല. പിന്നെ അവിടുന്ന് ഒരു 280, മൊത്തത്തിൽ ഇവിടുന്ന് 280 സ്റ്റെപ്പ് ആകുമ്പോൾ അവിടെ ആദ്യം ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, കിഴക്കോട്ടുള്ള ഒരു വ്യൂ പോയിന്റ്. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചിറങ്ങി വന്നു. ആ പാറയ്ക്ക് പറയുന്ന പേരാണ് കോൺഫറൻസ് പാറ. കോൺഫറൻസ് പാറ എന്നാണ് അതിന് പറയുന്നത്. അത് കഴിഞ്ഞ് മേളിൽ ചെല്ലുമ്പോൾ 2 വ്യൂ പോയിന്റ് ഉണ്ട്. ഒരു പാറയ്ക്ക് ആനപ്പാറ എന്നും പറയും, അതാ മെയിൻ പാറ. അത് കഴിഞ്ഞ് വേറൊരു പാറയുണ്ട്, അതിന് കുളംപാറ എന്ന് പറയും. കുളംപാറ, അതിനകത്ത് വെള്ളം കെട്ടിക്കിടപ്പുണ്ട്, അതിന് കുളംപാറ എന്ന് പറയും. നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാറയാണ് അവിടെ മേളിൽ കാണുന്നത്. അതിൻ്റെ മേളിൽ കയറാൻ പറ്റത്തില്ല. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അതിന് മുകളിൽ കയറാൻ പറ്റത്തില്ല. അതിന് മേളിൽ കയറാൻ, അതിനിടയിൽ വേറെ പാറയുണ്ട്, അവിടെ വരെ പോകാം. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ചേട്ടാ, ഈ 3 ജില്ല കാണാൻ പറ്റും. 3 ജില്ല നമ്മൾ ഇപ്പം കൊല്ലം ജില്ലകളെ, കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴയും കുറച്ച് ഭാഗങ്ങളാണ്. നമുക്ക് അതിരുകളെ മാത്രമേ കാണാൻ പറ്റൂ. തമിഴ്നാട് അതിർത്തിയും കാണാം. അത് നമ്മൾ ഫസ്റ്റ് പോകുന്ന വ്യൂ പോയിന്റിൻ്റെ ഫസ്റ്റ് ചെല്ലുന്ന ആ വ്യൂ പോയിന്റ് ഉണ്ട്. അവിടുന്ന് ഇടത്തോട്ട് നോക്കുന്ന ഭാഗം തമിഴ്നാട് അതിർത്തി, തെമ്മല, തമിഴ്നാട് ഇങ്ങനെ അങ്ങ് പോകും. പിന്നെ ചേട്ടാ, ഒരു സംശയം കൂടെ. നമ്മുടെ കൊല്ലത്ത് നമ്മുടെ ഇതുണ്ടല്ലോ, മറ്റേ നമ്മുടെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്, അതും കാണാമെന്ന് ഞാൻ രാത്രിയിലേ പറ്റൂ, രാത്രിയിലേ പറ്റൂ. ഓക്കെ, ഗുഹയിൽ കയറാൻ പറ്റത്തില്ല നമുക്കല്ലേ? ഗുഹയിലൊന്നും കയറാൻ പറ്റത്തില്ലല്ലോ. ഗുഹയിലോ? അല്ല, ഗുഹയുടെ അങ്ങോട്ട് പോകും. അവിടെ എല്ലാം മരമൊക്കെ ഒടിഞ്ഞ് കിടക്കുക, പാമ്പുകളൊക്കെ ഇങ്ങനെ കിട്ടുക. അതുകൊണ്ട് ഇപ്പോൾ അവിടെ അങ്ങോട്ട് ആളിനെ വിടുന്നില്ല. അവിടെ നമ്മൾ കയറി ഇട്ട് വിറ്റുന്നത്, ആരുടെ കയറി ഇട്ട് കഴിഞ്ഞാൽ ഇട്ടിരുന്നു. ഇപ്പം അല്ലെങ്കിൽ മേളിൽ അവിടെ കാണാറുണ്ട്, മേളിൽ ഇഷ്ടംപോലെ കാണാറുണ്ട്. ചേട്ടൻ്റെ പേരെന്താ? എൻ്റെ ഒരു ജോയിക്കുട്ടി. ഞാൻ ഇവിടുത്തെ കേടാ ഇവിടെ 15 വർഷം കൊണ്ട് ഞാൻ ഇവിടുത്തെ സ്റ്റാഫ്. ഏകദേശം 350-ലധികം പടികളുണ്ട് നമുക്ക് മുകളിലേക്ക് എത്താൻ, പാറയിലേക്ക് എത്താൻ. ഏറ്റവും സാഹസികമാണെങ്കിൽ നമുക്കിവിടെ സുരക്ഷിതമാണ് കേട്ടോ. പടികൾ കയറുന്നതിന് ആവശ്യമായവർക്ക് താങ്ങായി പിടിച്ചു കയറാൻ വേണ്ടിയിട്ടാണ് ഇരു സൈഡിലും ഇരുമ്പ് പൈപ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. ചെറുതായിട്ട് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ലൈഫിൽ ഇങ്ങനത്തെ ഉള്ള സ്ഥലത്തൊക്കെ നമ്മൾ തീർച്ചയായിട്ടും വരണം. നമുക്ക് വ്യത്യസ്തമായിട്ടൊരു അനുഭവം തന്നെയാണ്. ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്താലേ മതിയാവും. മനസമാധാനം കിട്ടും നമുക്ക്. മനസ്സും ശരീരവും ഒക്കെ ഒന്ന് റിഫ്രഷ് ആയി നമുക്ക് പോകാൻ പറ്റും. കൃത്യം 100 പടികൾ കയറി കഴിഞ്ഞാൽ സായിപ്പിന്റെ ഗുഹയുണ്ട്. 2ാം ലോക മഹായുദ്ധ കാലത്ത് ജർമ്മൻ സായിപ്പ് ഇവിടെ ഒളിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഒരു ഗുഹയുണ്ട്, സായിപ്പിന്റെ ഗുഹയാണെന്ന് അറിയപ്പെടുന്നത്. ഈ ബോർഡിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ പെയിന്റ് കാരണം അതെല്ലാം പോയി. നമ്മൾ അതൊന്ന് സായിപ്പിന്റെ ഗുഹയൊന്ന് കാണാൻ വേണ്ടി കാടിനകത്തേക്ക് കയറുവാണ്. എന്റെ ഗുഹ എനിക്ക് തോന്നി ചേച്ചി, ഇതിന്റെ എവിടെ ഒരു വലിയൊരു പാറയുണ്ട് കേട്ടോ, അവിടെ ഫിറ്റ് ചെയ്ത് ഒടിഞ്ഞു വീണ് കിടക്കുന്നു. സായിപ്പിന്റെ ഗുഹ കാണാൻ വേണ്ടിട്ട് ഇറങ്ങുവാണ്. അത് കാടിനുള്ളിലോട്ട്. ഓടിച്ചോടിച്ച് പോകും, കണ്ണി തെറിഞ്ഞ് പുറകെ വരുന്നുണ്ട്. ഗുഹ ഏതാ ചേച്ചി? അങ്ങനെ അവസാനം നമ്മൾ കാടിനുള്ളിലേക്ക് കയറി സായിപ്പിന്റെ ഗുഹ കണ്ടെത്തിയിരിക്കുകയാണ്. ഗുഹ തോണ്ട കേസ് അവിടെ ആയിട്ടാണ് സായിപ്പിന്റെ ഗുഹ. പക്ഷെ അങ്ങോട്ട് നമ്മൾ ഇറങ്ങുന്നില്ല, കുറച്ച് റിസ്ക് ആണ്. ഈ പാറയുടെ ഇടയിൽ കണ്ടോ, ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ടൈപ്പ് ചെടിയല്ലേ, ഇത് എങ്ങനെ ഇവിടെ വളർന്നത് ഭയങ്കര അതിശയായിട്ടുണ്ട്. അതാണ് കാട്. മരം വീണ് കിടക്കുന്നില്ലേ, മരം വീണ് കിടക്കുന്നതുകൊണ്ട് പിന്നെ ഇവിടെ പാമ്പും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, അങ്ങോട്ട് ഗുഹയിലോട്ട് പോകാൻ പറ്റില്ല. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ മുകളിലേക്ക് പോകാൻ ഇതേപോലുള്ള പടവുകളുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പം ക്ഷീണത്താൽ നമ്മൾ ചിലപ്പം ഈ പടവുകളിലൊക്കെ കൈ വെക്കുമ്പോൾ അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതേപോലുള്ള അട്ടയും പാമ്പൊക്കെ കാണും. നമ്മൾ നോക്കാതെയും കാണാതെ ഒന്നും കൈ വെക്കരുത്. കൈ വെച്ചാൽ ആ പാമ്പാണെങ്കിൽ ഉറപ്പായിട്ടും കടിയുള്ളൂ.
ഈ പാറയിൽ നിറയെ പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ് കരിഞ്ചെള്ള് അഥവാ കോട്ടൊരുമ, കരിവണ്ടെന്നൊക്കെ പറയും. ഇത് പൊതുവെ മനുഷ്യർക്ക് ദോഷകരമല്ല. അങ്ങനെ നമ്മൾ വീണ്ടും സ്റ്റെപ്പ് കയറി പാറയുടെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെയും വിശ്രമിക്കാൻ ചെറിയൊരു സ്ഥലമുണ്ട്. സന്ദർശകർക്ക് 2 പാറകൾ അല്ലെങ്കിൽ 780 മീറ്റർ വരെ കയറാൻ കഴിയത്തുള്ളൂ. മൂന്നാമത്തെ പാറ എന്ന് പറയുന്നത് ഏറ്റവും വലിയ പാറയാണ് കേട്ടോ, ഏറ്റവും വലിയ പാറ. അതുകൊണ്ട് ആ പാറയാണ് മൂന്നാമത്തെ പാറ. അതിൽ ഇതുവരെ ആരും കയറിയിട്ടില്ല. അതാണ് ഈ പാറയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ പാറയുടെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ 3 ജില്ല നമുക്ക് കാണാൻ സാധിക്കും. 3 ജില്ല. ഒന്ന് നമ്മുടെ കൊല്ലം ജില്ല, രണ്ടാമത് പത്തനംതിട്ട ജില്ല, മൂന്നാമത് കോട്ടയം ജില്ല. അല്ലേ, കോട്ടയം ജില്ലയല്ലേ ചേച്ചി? കോട്ടയം ജില്ല. പിന്നെ ആലപ്പുഴയുടെ ചെറിയ ഏതോ ഭാഗമൊക്കെ കാണാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ നമ്മൾ ഈ ഒരു പാറയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് നമുക്ക് കാണാൻ സാധിക്കും. ഫുള്ളായിട്ടില്ലെങ്കിൽ കുറച്ച് ഭാഗം നമുക്ക് രാത്രി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അതുകൂടാതെ തമിഴ്നാടിൻ്റെ ചെറിയൊരു ഭാഗവും നമുക്ക് കാണാൻ പറ്റും. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ കുടുക്കത്ത് പാറ. ആർക്കും കയറാൻ കഴിയാത്ത മൂന്നാമത്തെ പാറയുടെ അടുത്തോട്ട് നമ്മൾ പോവുകയാണ് കേസ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഈ സമയത്ത് നല്ല മഴ പെയ്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കോട ഇറങ്ങും. അത് നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. നല്ല മഴ പെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മഴ പെയ്താൽ അത് നനഞ്ഞിട്ടേ നമ്മൾ പോത്തോളൂ. ഈ ഒരു പാറ ഇടുക്കിലോട്ട് വരുന്നവർ വളരെ സൂക്ഷിച്ച് വേണം വരാൻ. നമ്മുടെ ഒരു സൂക്ഷ്മത കുറവ് നമ്മളെ വലിയ അപകടത്തിലേക്ക് നമ്മളെ നയിക്കും. കാരണം ഒന്ന് താഴെ പോയി കഴിഞ്ഞാൽ ഒരു പൊടി പോലും നമുക്ക് കിട്ടത്തില്ല. പക്ഷെ ഇവിടെ നിന്നുള്ള കാഴ്ച അടിപൊളിയാണ്. അതാണ് എല്ലാവരും ഇങ്ങോട്ടേക്ക് വരാൻ കാരണം. പക്ഷെ വളരെ സൂക്ഷിച്ച് വേണം വരാൻ. அன்போடு காதலன் நான் எழுதும் கடிதமே பொன்மணி உன் வீட்டு சௌக்கியமா நான் இங்க சௌக்கியமே உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது அது எழுத நினைக்கையில் வார்த்தை முட்டுது ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதுം കടിതം. മുകളിലത്തെ കാഴ്ചകളെല്ലാം നമ്മൾ മനസ്സ് നിറയുവോളം ആസ്വദിച്ചു. അപ്പോൾ നമ്മൾ താഴേക്ക് പോവുകയാണ്. നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് കേസ്. ഇവിടെ നമ്മൾ അപ്പുറത്തൊരു വ്യൂ പോയിന്റിലുണ്ട്. കുടുക്കത്ത് പാറയിൽ ആദ്യമായിട്ടല്ലേ ബീന ചേച്ചി? അതെ. എക്സ്പീരിയൻസ് ഒന്ന് പറ. എക്സ്പീരിയൻസ് പറഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ പറഞ്ഞ കണക്ക് നല്ല ഫ്രഷായി. ട്രക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. അങ്ങോട്ട് കയറിയപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും താഴോട്ട് വന്നപ്പോൾ ഒരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടിയിട്ടുണ്ട്. കവിത ചേച്ചി? നല്ലൊരു വൈബായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഒട്ടും പ്രതീക്ഷിച്ചില്ല. കയറിയപ്പോൾ പറഞ്ഞ പോലെ തന്നെ വളരെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ തിരിച്ചിറങ്ങി വന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഭയങ്കര പീസ് ആൻഡ് കാമായിട്ട് മൈൻഡിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അഞ്ജലി? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വന്നപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ മഴയത്തൊക്കെ ഇങ്ങനെ കയറി മുകളിലോട്ടൊക്കെ കയറി പോയപ്പോൾ നല്ല രസമായിരുന്നു. മുകളിൽ ആ മഴയത്ത് ചെന്ന് നിന്നപ്പോൾ ഒരു നല്ല അടിപൊളി അന്തരീക്ഷമായിരുന്നു. ആദ്യം നമുക്കൊന്ന് ചൂടെടുത്തെങ്കിലും മഴയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഒരു വൈബായിരുന്നു. സൂപ്പർ വൈബായിരുന്നു. നിങ്ങൾ എൻജോയ് ചെയ്താലേ മനസ്സിൽ നമ്മളിപ്പോ പറയുന്നത് എത്രത്തോളം നിങ്ങൾക്ക് അത് കിട്ടുന്ന അറിയത്തില്ല. പക്ഷെ നിങ്ങളത് വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ ആ ഒരു അനുഭവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. താഴോട്ട് ഇറങ്ങുവാണ് കേസ്. ഇപ്പൊ ഏകദേശം 4 മണി 4:30 ആയി. നമുക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട് കേസ്. അപ്പൊ നമ്മള് എവിടെയെങ്കിലും പോയി ഫുഡ് അടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. കുടുക്കത്ത് പാറയിലേക്ക് നമ്മൾ ഇനി ഒരു തവണ കൂടി വരും. നമ്മൾ ഈ കാടിനകത്ത് കയറി കുറേ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അപ്പം നമ്മൾ ഈ ഫോറസ്റ്റുകാരുടെ പെർമിഷനൊക്കെ മേടിച്ചുകൊണ്ട് നമ്മളിനി ഒരു തവണയും കൂടി നമ്മളിവിടെ വരും. അത് ഈ വീഡിയോയുടെ 2ാം ഭാഗത്തിലായിരിക്കും നമ്മൾ ഉൾപ്പെടുത്തുക.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം ഫൈസൽ സൈനിങ് ഓഫ്.